ഓം ഗുങ്കുരിപ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം 60 ശ്ലോകം 9, 10, 11. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദഗീ സരസിരം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം 9. വിദിതം നനുവോ മനീഷിതം വദിതാരസ്തിഹായോഗ്യമുത്തമം യമുനാപുളിനേ സചന്ദ്രികാഃ ക്ഷണദായിത്യബലാസ്ത്വമൂജിവാൻ. അന്വയം, അർത്ഥം. നനു, അല്ലയോ ഗോപസുന്ദരിമാരെ, വഹ, നിങ്ങളുടെ, മനീഷിതം, ആഗ്രഹം, മയ, എന്നാൽ അറിയപ്പെട്ട, ഇഹ, ഇതു, ഇഹാത്തു, ഈ കാര്യത്തിൽ, യമുനാപുളിനെ, യമുനാതീരത്തിലെ, സചന്ദ്രിക, നിലാവുള്ള, ക്ഷണത, രാത്രികൾ, യോഗ്യം, ഉചിതമായ, ഉത്തരം, മറുപടി, വദിതാര, പറയും, ഇതി, എന്നിപ്രകാരം, ത്വം, അങ്ങേ, അബലാഹ, അബലകളോടെ, ഊജിവാൻ, പറഞ്ഞു. ഹരിവും. സാരം: നിങ്ങളുടെ ആഗ്രഹം മനസ്സിലായി. യമുനാതീരത്തിൽ വെച്ച് ചന്ദ്രികാചർച്ചിതമായ രാത്രികൾ അതിനു മറുപടി നൽകും എന്ന് ഭഗവാൻ അവരോട് പറഞ്ഞു. ഹരിവും. ഓം ഗുങ്കുരിപ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 10. ഉപകർണ്യഭവന്മുഖച്യുതം മധുനിഷ്യന്തി വജോ മൃഗീദൃശഃ പ്രണയാദയീ വീക്ഷ്യ വീക്ഷ്യതേ വദനാബ്ജം ശനകൈർഗൃഹം ഗതാഃ. അന്വയം, അർത്ഥം. അയി, അല്ലയോ കൃഷ്ണ, മൃഗീദൃശ, മാൻകണ്ണിമാരായ ഗോപവനിതകൾ, ഭവന്മുഖച്യുതം, അങ്ങയുടെ മുഖത്തിൽ നിന്നും ഉയർന്ന, മധുനിഷ്യന്തി, തേനൊലിക്കുന്ന, വചം, വാക്കിനെ, ഉപകർണ്യ, അടുത്തുനിന്ന് കേട്ടിട്ട്, പ്രണയാൻ, പ്രേമത്താൽ, തേ, അങ്ങയുടെ, വദനാബ്ദം, താമര പോലുള്ള മുഖം, വീക്ഷ്യ വീക്ഷ്യ, വീണ്ടും വീണ്ടും നോക്കിയിട്ട്, ശനകൈ, മെല്ലെ, ഗൃഹം ഗരഹ, ഗൃഹത്തിലേക്ക് പോയി. സാരം: ഭഗവാന്റെ വായിൽ നിന്നും തന്നെ അടർന്നു വീണ മധുവൊഴുകുന്ന മധുരമായ വാക്ക് കേട്ടിട്ട് സുന്ദരിമാരായ ഗോപവനിതകൾ പ്രണയാധിക്യത്തോടു കൂടി തന്നെ ഭഗവാനെ നോക്കി നോക്കി മനസ്സിൽ ഉറപ്പിച്ച് പതുക്കെ ഗൃഹത്തിലേക്ക് പോയി. ഹരിവും. ഓം ഗുങ്കുരിപ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 11. ഇതി നന്വനുഗൃഹ്യ വല്ലവീർ വിപിനാന്തേഷു പുരേവ സഞ്ചരൻ കരുണാശിശിരോ ഹരേ ഹര ത്വരയാമേ സകലാമയാവലീം. അന്വയം, അർത്ഥം. നനുഹരേ, ദുഃഖങ്ങളെ ഇല്ലാതാക്കുന്ന, ഇതി, ഇപ്രകാരം, വല്ലവീം, ഗോപസ്ത്രീകളെ, അനുഗ്രഹ്യ, അനുഗ്രഹിച്ചിട്ട്, പുര, ഇവ, പണ്ടെന്ന പോലെ, വിപിനാന്തേഷു, വനങ്ങളിൽ, സഞ്ചരൻ, സഞ്ചരിക്കുന്നവനും, കരുണാശിശിര, ഭക്തിയാൽ ആർദ്രമായ മനസ്സോടുകൂടിയവനുമായ, ത്വം, അങ്ങേ, ത്വരയ, വേഗം തന്നെ, മേ, എൻ്റെ, സകലാമയാവലീം, എല്ലാ ദുഃഖങ്ങളും നശിപ്പിച്ചാലും. ഹരിവും. സാരം: ഇപ്രകാരം ഗോപവനിതമാരുടെ അഭീഷ്ടദാന പ്രതിജ്ഞയോടുകൂടിയ ഭഗവാൻ വീണ്ടും വനസ്ഥലങ്ങളിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്നു. ആ ഭഗവാൻ എൻ്റെ ദുഃഖം ഇല്ലായ്മ ചെയ്യുമാറാകട്ടെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. 60-ാം ദശകം സമാപ്തം. ഹരിവും.